യൂട്യൂബ് ചാനൽ. ഞാൻ നിങ്ങളുടെ സ്വന്തം അനക. ഞാൻ നിങ്ങളുടെ സ്വന്തം മുക്ത. നിങ്ങളുടെ സ്വന്തം പോയിട്ട് അകത്താണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അൺബോക്സിങ് എന്ന് പറയുമ്പോൾ ഒരു ഗിഫ്റ്റാണ്. നമുക്ക് എറണാകുളത്ത് നിന്ന് ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അനശ്വരയാണ് അത് അയച്ചിട്ടുള്ളത്. അപ്പം അത് നമ്മൾ എടുക്കാൻ പോകാൻ വേണ്ടിയിട്ട് കല്ലറ പോയി എടുത്തോണ്ട് വരണം. എടുത്തോണ്ട് വന്നിട്ട് നമ്മൾ അത് അൺബോക്സിങ് ചെയ്യാം. അപ്പോൾ നമുക്ക് പോവാം. ഓക്കെ. അങ്ങനെ നമ്മൾ കല്ലറ DTDC ഓഫീസിലെത്തി. പോയി നമുക്ക് ഗിഫ്റ്റ് എടുക്കാം. നമ്മൾ ഗിഫ്റ്റൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഓപ്പൺ ചെയ്യണം. ഓക്കെ, ഓപ്പൺ ചെയ്യാം. ചെയ്യട്ടാ. ഇത് നമുക്ക് അയച്ചേക്കുന്നത് അനശ്വര അർജുനാണ്. അയച്ചത് ഇൻസ്റ്റ വഴിയാണ് നമുക്ക് അയച്ചേ. അതിൽ ആദ്യമേ എഴുതിയിട്ടുണ്ട് കൺഗ്രാജുലേറ്റ്സ് ഫോർ 100K. ഓക്കെ, ഇതുണ്ടേ. താങ്ക് യു അനശ്വര. ഇതേ നല്ല ഭംഗിയുണ്ടല്ലേ? നല്ല ഭംഗിയുണ്ട്. എല്ലാം ഒരുപോലത്തെയാണ്. രണ്ടും ഒരേപോലത്തെയാണ്. അടുത്ത ഇനി ഒരേപോലത്തെയാണോ നമുക്ക് നോക്കാം. ഓക്കെ, നല്ല ഭംഗിയുണ്ട്. നല്ല ഭംഗിയുണ്ട്. അടി കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും താങ്ക് യു ചേച്ചി. എല്ലാവർക്കും ഒരേപോലത്തെ മാലയാണ്. ഓക്കെ, താങ്ക് യു സോ മച്ച്. നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട്. താങ്ക് യു അനശ്വര, താങ്ക് യു സോ മച്ച്. അപ്പോൾ നമ്മൾ മാലയൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. അടിപൊളി മാല, ഒരു രക്ഷയില്ല. ഓക്കെ, മുത്തുലക്ഷ്മി ഇവിടെ ഇല്ല. മുത്തുലക്ഷ്മി എക്സാമിന് പോയേക്കാണ്. ഒരു കമ്മലും ഉണ്ട് ഇതിൻ്റെ കൂടെ. നല്ല രസമുണ്ട് കേട്ടോ. എല്ലാം കമ്മലായാലും മാലയായാലും നല്ല ഭംഗിയുണ്ട്. നല്ലത്. അപ്പോൾ ഈ മാല വന്നിട്ട് ഫുൾ ഹാൻഡ് വർക്കാണ്. മാലയും കമ്മലും. പാവം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ആ പേജിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും. ഈ സൂപ്പറായിട്ടുള്ള ഗിഫ്റ്റ് അയച്ചു തന്ന നമ്മുടെ അനശ്വരയ്ക്ക് 1000 നന്ദി. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഓക്കെ, ടാറ്റാ.